ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ സീരീസ് ഓഫ് വീഡിയോ ഫ്രം സ്റ്റഡി ബോട്ടണി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ ബയോളജി ചാപ്റ്റർ 14 റെസ്പിറേഷൻ ഇൻ പ്ലാന്റ്സ്. അതിൽ ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻ ടോപ്പിക് എന്ന് പറയുന്നത് ആംഫിബോളിക് പാത്വേ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് എന്താണ് ആംഫിബോളിക് പാത്വേ, അല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. ദാറ്റ് ഈസ് ദ ടേം ആംഫിബോളിക് ഈസ് യൂസ്ഡ് ടു ഡിസ്ക്രൈബ് എ ബയോകെമിക്കൽ പാത്വേ ദാറ്റ് ഇൻവോൾവ്സ് ബോത്ത് കാറ്റബോളിസം ആൻഡ് ആനബോളിസം. ഒരു ബയോകെമിക്കൽ പ്രോസസ്, ദാറ്റ് മീൻസ് ഒരു ബയോകെമിക്കൽ പാത്വേ, ആ പെർട്ടിക്കുലർ പാത്വേയിൽ ആനബോളിസം എന്ന പ്രോസസ്സും നടക്കുന്നുണ്ട്, കാറ്റബോളിസം എന്ന പ്രോസസ്സും നടക്കുന്നുണ്ട്. ദാറ്റ് ഈസ് ഒരേ സമയം ബിൽഡിംഗ് അപ്പ് പ്രോസസ്സും നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ്സും നടക്കുന്നുണ്ട്. ദാറ്റ് മീൻസ് ആനബോളിസം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ ബിൽഡിംഗ് അപ്പ് പ്രോസസ്, അതായത് ചെറിയ ചെറിയ മോളിക്യൂൾസ് ചേർത്ത് കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ട് ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് ആനബോളിസം അഥവാ ഉപചയം. അതേസമയം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സിമ്പിൾ മോളിക്യൂൾസ് ആക്കി മാറ്റുന്ന പ്രോസസ്സാണ് കാറ്റബോളിക് പ്രോസസ് അഥവാ അപചയം. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ചില പ്രവർത്തനങ്ങൾ അത് ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ദാറ്റ് ഈസ് ആനബോളിസവും നടക്കുന്നുണ്ടാവും, അതേ കോമ്പൗണ്ട്സ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ കാറ്റബോളിസം എന്ന പ്രോസസ്സും നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രോസസ്സുകളെയാണ് ആംഫിബോളിക് പാത്വേ എന്ന് പറയുന്നത്. സോ ഇപ്പം നമ്മളിവിടെ ആംഫിബോളിക് പാത്വേ ഡിസ്കസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, റെസ്പിറേറ്ററി പാത്വേ, അതായത് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ള ഗ്ലൂക്കോസിന്റെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ATP പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ പ്രോസസ്സിനെ ആംഫിബോളിക് പാത്വേ എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? നമ്മൾ പഠിച്ചല്ലോ, ആദ്യം ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു, അതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള കോമ്പൗണ്ടാണ്. അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് അവസാനം സിമ്പിൾ കോമ്പൗണ്ട് ആക്കി മാറ്റുന്നു. ഈ പ്രോസസ്സിലൂടെ എനർജി റിലീസ് ചെയ്യുന്നുണ്ട്. സോ ഇറ്റ് ഈസ് എ ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ്, അതായത് അത് കാറ്റബോളിസം ആണ്. പക്ഷേ നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നത് ഈ സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് പറയുന്ന പ്രോസസ്, അല്ലെങ്കിൽ റെസ്പിറേറ്ററി പാത്വേ എന്ന് പറയുന്നത് ആംഫിബോളിക് പാത്വേ ആണെന്നാണ്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? അതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ റെസ്പിറേഷൻ എന്ന പ്രോസസ്സ് നടക്കുന്നത് ഗ്ലൂക്കോസ് മോളിക്യൂളിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടാണ്. അതായത് ഈ റെസ്പിറേഷൻ എന്ന പ്രോസസ്സിൽ ഫേവേർഡ് സബ്സ്ട്രേറ്റ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ്. ദാറ്റ് മീൻസ് അത് ഏത് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും അതിനെ ഗ്ലൂക്കോസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് റെസ്പിറേഷൻ എന്ന പ്രോസസ്സിൽ യൂട്ടിലൈസ് ചെയ്യുന്നത്. അതിപ്പോൾ സ്റ്റാർച്ച് ആണെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ആക്കും. അതിനുശേഷം ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ആണ് റെസ്പിറേഷൻ പ്രോസസ്സിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഇതേ സെയിം പ്രോസസ്സ് തന്നെയാണ് ഫ്രക്ടോസ് മോളിക്യൂൾസിനും സംഭവിക്കുന്നത്. ആദ്യം ഫ്രക്ടോസിനെ കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു, അതിനുശേഷമാണ് ഈ ഗ്ലൂക്കോസ് മോളിക്യൂള് ഗ്ലൈക്കോളിറ്റിക് പാത്വേയിലേക്ക്, അതായത് റെസ്പിറേഷനിലേക്ക് എൻട്രി ചെയ്യുന്നത്. ദാറ്റ് മീൻസ് ഓൾ കാർബോഹൈഡ്രേറ്റ്സ് ആർ യൂഷ്വലി ഫസ്റ്റ് കൺവേർട്ടഡ് ഇൻ ടു ഗ്ലൂക്കോസ് ബിഫോർ ദേ ആർ യൂസ്ഡ് ഫോർ റെസ്പിറേഷൻ. എന്നാൽ മറ്റൊരു കാര്യം, നമ്മൾ ചാപ്റ്ററിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യൂഷ്വലി കാർബോഹൈഡ്രേറ്റ്സ് ആണ് ഓക്സിഡൈസ് ചെയ്യപ്പെടുന്നത് ഫോർ എനർജി റിലീസ്. എനർജിക്ക് വേണ്ടി യൂഷ്വലി യൂട്ടിലൈസ് ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റ്സിനെയാണ്. എന്നാൽ ചില കണ്ടീഷൻസിൽ, അല്ലെങ്കിൽ ചില പ്ലാന്റ്സിൽ പ്രോട്ടീൻസ്, ഫാറ്റ്സ് ഇതിനെയൊക്കെ റെസ്പിറേറ്ററി സബ്സ്റ്റൻസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. സോ അത് ഡിഫറെന്റ് പ്ലാന്റ്സിൽ ഡിഫറെന്റ് കണ്ടീഷനിലായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്ക് വേണ്ട കാർബോഹൈഡ്രേറ്റ്സ് കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെയാണ്. ഇപ്പോൾ ഒരാൾ ഒരു ദിവസം ഫുഡ് കഴിക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല കഴിക്കാൻ. അപ്പോൾ നമുക്ക് വേണ്ട എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന സോഴ്സ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് എത്തുന്നില്ല. അപ്പോൾ നമ്മൾ മരിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടാതിരിക്കുന്നില്ല, നമ്മുടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, കാർബോഹൈഡ്രേറ്റ്സ് ശരീരത്തിൽ എത്തുന്നില്ല, പക്ഷെ നമുക്ക് വേണ്ട എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതെങ്ങനെയായിരിക്കും? ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ, അതായത് ഹ്യൂമൻസ് ആയിക്കോട്ടെ പ്ലാന്റ്സ് ആയിക്കോട്ടെ, അവർക്ക് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് കിട്ടാത്ത ഒരു കണ്ടീഷനിൽ അവർ ആദ്യം ഡിപ്പെൻഡ് ചെയ്യുന്നത് അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡിനായിരിക്കും. ദാറ്റ് ഈസ് ഫാറ്റ്. അതായത് കാർബോഹൈഡ്രേറ്റ്സിന്റെ അവൈലബിലിറ്റി കുറവാണെങ്കിൽ, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് ഇല്ലാത്തൊരു കണ്ടീഷനിലാണെങ്കിൽ പ്ലാന്റ്സ് അല്ലെങ്കിൽ ഹ്യൂമൻസ് ഒക്കെ എനർജിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്നത് ഫാറ്റിനായിരിക്കും. പിന്നീട് ഈ ഫാറ്റിനെയാണ് നമ്മൾ എനർജി സോഴ്സ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതെങ്ങനെയായിരിക്കും? ഇത് മനസ്സിലാവണമെങ്കിൽ നമുക്ക് എയറോബിക് റെസ്പിറേഷനിലെ ചില സ്റ്റെപ്സ് ഒന്നുകൂടെ പഠിക്കണം. ആദ്യം തന്നെ പ്ലാന്റ്സിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് സിമ്പിൾ ഷുഗർ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ ഗ്ലൂക്കോസ്, ദാറ്റ് ഈസ് ഗ്ലൂക്കോസ് ആണ് എപ്പോഴും റെസ്പിറേഷന് ഫേവേർഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസ്. ഇനി നമ്മൾ ഗ്ലൂക്കോസിന്റെ പാത്വേ ആണ് പഠിക്കാൻ പോകുന്നത്. ഗ്ലൂക്കോസ് ആദ്യം ഗ്ലൈക്കോലിറ്റിക് പാത്വേയിലേക്ക് എൻട്രി ചെയ്യുന്നു. ദാറ്റ് ഈസ് ഗ്ലൂക്കോസ് ആദ്യം ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ് ആയിട്ട് മാറുന്നു, പിന്നീട് അത് ഐസോമറൈസ് ചെയ്തിട്ട് ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റ് ആയിട്ട് മാറുന്നു, പിന്നീട് വീണ്ടും അതിലേക്ക് ഒരു ഫോസ്ഫറസ് കൂടി ആഡ് ചെയ്യപ്പെട്ടിട്ട് ഫ്രക്ടോസ് 1,6 ബിസ് ഫോസ്ഫേറ്റ് ആയിട്ട് മാറുന്നു. പിന്നീട് ഈ ഫ്രക്ടോസ് 1,6 ബിസ് ഫോസ്ഫേറ്റ് എന്ന 6 കാർബൺ കോമ്പൗണ്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു, 2 3 കാർബൺ കോമ്പൗണ്ട്സ് ആയിട്ട് മാറുന്നു.
പറഞ്ഞു. അതേതൊക്കെയായിരുന്നു? ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് ആൻഡ് ഗ്ലിസറാൽഡിഹൈഡ് 3-ഫോസ്ഫേറ്റ്. പിന്നീട് ഈ രണ്ട് കോമ്പൗണ്ട്സും മൾട്ടിപ്പിൾ സ്റ്റെപ്സിലൂടെ പാസ് ചെയ്തിട്ട് 2 molecules ഓഫ് പൈറുവിക് ആസിഡ് ആയിട്ട് മാറുന്നു. പിന്നീട് ഈ 2 molecules ഓഫ് പൈറുവിക് ആസിഡ് ഓക്സിഡേറ്റീവ് ഡീകാർബോക്സിലേഷൻ എന്ന സ്റ്റെപ്പിലൂടെ പാസ് ചെയ്യുന്നു. അത് അസെറ്റൈൽ കോയൻസൈം എ ആയിട്ട് മാറുന്നു. ഈ അസെറ്റൈൽ കോയൻസൈം എ ക്രെബ്സ് സൈക്കിളിലേക്ക് എൻറ്റർ ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ നമുക്ക് പഠിക്കേണ്ടത്. സോ ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട സ്റ്റെപ്സ് ആണ്: ആദ്യം കാർബോഹൈഡ്രേറ്റ്സ് സിമ്പിൾ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നു. അതിനുശേഷം അത് ഗ്ലൂക്കോസ് 6-ഫോസ്ഫേറ്റ് ആയിട്ട് മാറുന്നു. പിന്നീട് ഫ്രക്ടോസ് 1,6-ബിസ്ഫോസ്ഫേറ്റ് ആയിട്ട് മാറുന്നു. അതിനുശേഷം ഈ 6 carbon കോമ്പൗണ്ട് സ്പ്ലിറ്റ് ചെയ്ത് 2 3-carbon കോമ്പൗണ്ട്സ് ആയിട്ട് മാറുന്നു. ദേ ആർ ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് ആൻഡ് ഗ്ലിസറാൽഡിഹൈഡ് 3-ഫോസ്ഫേറ്റ്. ഇതിനുശേഷം നമ്മൾ ഓർക്കേണ്ടത് ഗ്ലൈക്കോലൈസിസിലെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. ദാറ്റ് ഈസ് 2 molecules ഓഫ് പൈറുവിക് ആസിഡ് ഫോം ചെയ്യുന്നു. അതിനുശേഷം ഈ 2 molecules ഓഫ് പൈറുവിക് ആസിഡ് ഓക്സിഡേറ്റീവ് ഡീകാർബോക്സിലേഷനിലൂടെ അസെറ്റൈൽ കോയൻസൈം എ ആയിട്ട് മാറുന്നു. ശേഷം ക്രെബ്സ് സൈക്കിളിലേക്ക് എൻറ്റർ ചെയ്യുന്നു. ഈ സ്റ്റെപ്സ് ആണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത്. സോ ഇവിടെ ഇപ്പം നടന്നത് എന്താ? കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എന്ന കോംപ്ലക്സ് ആയിട്ടുള്ള കോമ്പൗണ്ട് സ്പ്ലിറ്റ് ചെയ്തു, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്തു, അതിനെ സിമ്പിൾ കോമ്പൗണ്ട്സ് ആക്കി മാറ്റി. സോ ഇപ്പം ഇതൊരു ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ് ആണ്, അതായത് കാറ്റബോളിസം. അതായത് ഇപ്പം നമ്മൾ കണ്ടത് ഒരു കാറ്റബോളിക് പാത്വേ ആണ്. ഇനി നമുക്ക് ഫാറ്റ് എങ്ങനെയാണ് റെസ്പിറേറ്ററി സബ്സ്ട്രേറ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നതെന്ന് നോക്കാം. സോ ഇപ്പം പ്ലാന്റ്സിന് കാർബോഹൈഡ്രേറ്റ്സിന്റെ അവൈലബിലിറ്റി ഇല്ലാത്തൊരു സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഹ്യൂമൻസ് ആണെങ്കിൽ നമുക്ക് ഭക്ഷണം കിട്ടാത്ത ഒരു അവസ്ഥയിൽ, ആ പെർട്ടിക്കുലർ ഓർഗാനിസംസിന്റെ ബോഡി അവരുടെ ശരീരത്തിലുള്ള സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫാറ്റ് എനർജി പ്രൊഡക്ഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങും. സോ നമുക്ക് വേണ്ട എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടണമെങ്കിൽ റെസ്പിറേഷൻ എന്ന പ്രോസസ്സ് നടക്കണം. അതായത് ഏത് കോമ്പൗണ്ടിനെയാണോ യൂട്ടിലൈസ് ചെയ്യുന്നത് അത് റെസ്പിറേറ്ററി പാത്വേയിലേക്ക് എൻറ്റർ ചെയ്യണം. സോ ഫാറ്റ്സിന് ഡയറക്ട്ലി റെസ്പിറേറ്ററി പാത്വേയിലേക്ക് എൻറ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഫാറ്റ് സ്പ്ലിറ്റ് ചെയ്ത് ഫാറ്റി ആസിഡ് ആൻഡ് ഗ്ലിസറോൾ ആയിട്ട് മാറുന്നു. ഫാറ്റി ആസിഡ് പിന്നീട് അസെറ്റൈൽ കോയൻസൈം എ ആയിട്ട് മാറുന്നു. അത് പിന്നീട് ക്രെബ്സ് സൈക്കിളിലൂടെ കടന്നു പോകുന്നു, എനർജി പ്രൊഡക്ഷൻ നടക്കുന്നു. എന്നാൽ ഗ്ലിസറോള് മറ്റൊരു സ്റ്റെപ്പിലേക്ക് എൻറ്റർ ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഗ്ലിസറോള് ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് ആയിട്ടാണ് മാറുന്നത്, അല്ലെങ്കിൽ ഫോസ്ഫോ ഗ്ലിസറാൽഡിഹൈഡ്. ഈ ഒരു കോമ്പൗണ്ട് ആയിട്ട് മാറുന്നു. അത് പൈറുവിക് ആസിഡ് ആവുന്നു, ഓക്സിഡേറ്റീവ് ഡീകാർബോക്സിലേഷൻ ആൻഡ് ക്രെബ്സ് സൈക്കിൾ തുടങ്ങിയ സ്റ്റെപ്സിലൂടെ കടന്നു പോകുന്നു. അതായത് ഫാറ്റി ആസിഡ് അസെറ്റൈൽ കോയൻസൈം എ ആയിട്ട് മാറുന്നു, ഗ്ലിസറാൽഡിഹൈഡ് ദാറ്റ് മീൻസ് PGAL ഫോസ്ഫോ ഗ്ലിസറാൽഡിഹൈഡ് ആയിട്ട് മാറുന്നു. സ്റ്റിൽ ഇവിടെ ഫാറ്റ് എന്ന കോംപ്ലക്സ് ആയിട്ടുള്ള കോമ്പൗണ്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് സിമ്പിൾ കോമ്പൗണ്ട് ആയിട്ട് മാറുന്നു ആൻഡ് എനർജി പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നു. സോ ഇപ്പോൾ ഉള്ള ഈ കണ്ടീഷൻ കണ്ടിന്യൂ ചെയ്യുന്നു. ദാറ്റ് ഈസ് ഈ പ്ലാന്റിന് അല്ലെങ്കിൽ ആനിമലിന് അതിന് ആവശ്യമായിട്ടുള്ള ഫുഡ് ഇപ്പോഴും കിട്ടുന്നില്ല. അതായത് കാർബോഹൈഡ്രേറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല, ആ പെർട്ടിക്കുലർ ഓർഗാനിസം അത് സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റ് മൊത്തം ഇങ്ങനെ എനർജി പ്രൊഡക്ഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്തു. സ്റ്റിൽ ഈ കണ്ടീഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ആ പെർട്ടിക്കുലർ ഓർഗാനിസം ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രോട്ടീനെ ആയിരിക്കും. സോ ഇനി ആ പ്ലാന്റ്സിന് അല്ലെങ്കിൽ ഓർഗാനിസത്തിന് ജീവിക്കണമെങ്കിൽ അത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പോകുന്നത് പ്രോട്ടീനെ ആയിരിക്കും. പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, അതിൻ്റെ എനർജി യൂസ് ചെയ്ത് കുറച്ച് കാലം കൂടി ഈ പ്ലാന്റ് ഈ ഓർഗാനിസം അതിന് വേണ്ട എനർജി കണ്ടെത്തുന്നു. ആൻഡ് ഏതൊരു ജീവിയും അതിൻ്റെ പ്രോട്ടീൻസിന് എനർജിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ദാറ്റ് ഈസ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ തന്നെ കഴിക്കുന്ന ഒരവസ്ഥയാണ് പ്രോട്ടീനിന് എനർജിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അതായത് എനർജിക്ക് വേണ്ടിയുള്ള അവസാനത്തെ സോഴ്സ് ആയിട്ടാണ് ഓർഗാനിസംസ് അതിൻ്റെ പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്. അപ്പം നെക്സ്റ്റ് പ്ലാന്റ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് പ്രോട്ടീൻസിനെയാണ്. സോ ഈ പ്രോട്ടീൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ആസിഡ്സ് യൂസ് ചെയ്തിട്ടാണ്. ദാറ്റ് ഈസ് അമിനോ ആസിഡ്സ് പെപ്റ്റൈഡ് ബോൺസിലൂടെ ലിങ്ക് ചെയ്തിട്ടാണ് പ്രോട്ടീൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സോ ഫസ്റ്റ് തന്നെ ഈ പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, അതായത് അവരുടെ ഇടയിലുള്ള പെപ്റ്റൈഡ് ബോൺസ് ബ്രേക്ക് ചെയ്യുന്നു. അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന എൻസൈമാണ് പ്രോട്ടിയേസസ് എൻസൈം. ഇങ്ങനെ പ്രോട്ടിയേസസ് എൻസൈമിന്റെ ഹെൽപ്പോടുകൂടി പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, അങ്ങനെ അത് അമിനോ ആസിഡ്സ് ആയിട്ട് മാറുന്നു. ഓരോ അമിനോ ആസിഡും ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ഗ്രൂപ്പ് ആൻഡ് കാർബോക്സിൽ ഗ്രൂപ്പ് വെച്ചിട്ടാണ്. ഇങ്ങനെ ഓരോ അമിനോ ആസിഡിനും ഡി അമിനേഷൻ സംഭവിക്കുന്നു. ദാറ്റ് ഈസ് അതിൽ നിന്ന് അമിനോ ഗ്രൂപ്പ് റിമൂവ് ചെയ്യപ്പെടുന്നു. ഡി അമിനേഷൻ ഇസ് എ പ്രോസസ് ഓഫ് റിമൂവൽ ഓഫ് അമിനോ ഗ്രൂപ്പ് ഫ്രം അമിനോ ആസിഡ്. അങ്ങനെ ഡി അമിനേഷനിലൂടെ അമിനോ ആസിഡിൽ നിന്ന് അമിനോ ഗ്രൂപ്പ് റിമൂവ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ഫോം ചെയ്തിട്ടുള്ള സ്ട്രക്ചറിന്റെ ബേസിൽ സെല്ലുലാർ റെസ്പിറേഷന്റെ ഡിഫറെന്റ് സ്റ്റെപ്സിലേക്കായിരിക്കും ഈ കോമ്പൗണ്ട്സ് എൻറ്റർ ചെയ്യുന്നത്. ചിലപ്പോൾ അത് പൈറുവിക് ആസിഡിലേക്ക് എൻറ്റർ ചെയ്യും, ചില സമയത്ത് അത് അസെറ്റൈൽ കോയൻസൈം എയിലേക്കായിരിക്കും എൻറ്റർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്രെബ്സ് സൈക്കിളിലേക്കായിരിക്കും എൻറ്റർ ചെയ്യുന്നത്. ഇറ്റ് ഡിപ്പെൻഡ് ഓൺ ദി സ്ട്രക്ചർ ഓഫ് ദ കോമ്പൗണ്ട് ഫോംഡ് ആഫ്റ്റർ ഡിഅമിനേഷൻ.
സോ ഇവിടെ പ്രോട്ടീന് സംഭവിക്കുന്നത് പ്രോട്ടീൻ പ്രോട്ടിയേസസ് എന്ന എൻസൈമിന്റെ ഹെൽപ്പോട് കൂടി അമിനോ ആസിഡ്സ് ആയിട്ട് മാറുന്നു. ഈ അമിനോ ആസിഡ്സ് അതിൽ നിന്ന് ഡിഅമിനേഷൻ ദാറ്റ് ഈസ് അമിനോ ഗ്രൂപ്പിനെ റിമൂവ് ചെയ്തിട്ട് പൈറുവിക് ആസിഡ് അസിറ്റൈൽ കോഎൻസൈം എ ക്രബ്സ് സൈക്കിൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിലേക്ക് എൻ്റർ ചെയ്യുന്നു. അതായത് അത് ഡിഅമിനേഷന് ശേഷം ഫോം ചെയ്തിട്ടുള്ള സ്ട്രക്ചറിന്റെ ബേസിലായിരിക്കും. ഇവിടെ നടന്നത് എന്താ, പ്രോട്ടീൻ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് കോമ്പൗണ്ട് ആണ്. അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സിമ്പിൾ കോമ്പൗണ്ട് ആക്കി മാറ്റുന്നു. ഇത് യൂസ് ചെയ്തിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു. സ്റ്റിൽ ഇവിടെ നടന്ന പ്രോസസ്സും ഒരു ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ് ആണ്, ദാറ്റ് ഈസ് കാറ്റബോളിക് പ്രോസസ്. സോ ഈ റെസ്പിറേറ്ററി പ്രോസസ്സിൽ സബ്സ്ട്രേറ്റിന്റെ ബ്രേക്കിംഗ് ഡൗൺ ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റെസ്പിറേറ്ററി പ്രോസസ്സിനെ ട്രഡീഷണലി പറയുന്നത് കാറ്റബോളിക് പ്രോസസ് എന്നാണ്. ഇങ്ങനെ ഈ പാത്വേ, അതായത് റെസ്പിറേറ്ററി പാത്വേയെ കാറ്റബോളിക് പാത്വേ എന്നും പറയുന്നു. സോ നമ്മൾ കണ്ടു, അതായത് ഓരോ കോമ്പൗണ്ട്സ്, അതായത് ചില സമയത്ത് ഫാറ്റ്സ് യൂസ് ചെയ്തിട്ട് എ ടി പി പ്രൊഡക്ഷൻ നടക്കുന്നു, ചില സമയത്ത് കാർബോഹൈഡ്രേറ്റ്സ് യൂസ് ചെയ്തിട്ട് എ ടി പി പ്രൊഡക്ഷൻ നടക്കുന്നു, ചില സമയത്ത് പ്രോട്ടീൻ യൂസ് ചെയ്തിട്ട് എ ടി പിയുടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ദാറ്റ് മീൻസ് ഇപ്പൊ ഫാറ്റ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫാറ്റ്സ് ആദ്യം ഫാറ്റി ആസിഡ് ആൻഡ് ഗ്ലിസറോൾ ആയിട്ട് മാറുന്നു. ഇതിലെ ഫാറ്റി ആസിഡിനെ അസറ്റിൽ കോയൻസൈം എ ആക്കി മാറ്റിയിട്ട് നമ്മൾ റെസ്പിറേഷനിൽ യൂസ് ചെയ്യുന്നു. ഇപ്പൊ മറ്റൊരു കണ്ടീഷൻ, അതായത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റി ആസിഡിന്റെ അളവ് കുറഞ്ഞു വരുവാണ്, ഇപ്പൊ ഫാറ്റി ആസിഡ് ആവശ്യമുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക, ഇവിടെ നടന്ന സെയിം പ്രോസസ്സ് റിവൈസ് ആയിട്ട് നടക്കും. ദാറ്റ് ഈസ് അസറ്റൈൽ കോയൻസൈം എ യൂസ് ചെയ്തിട്ട് ഫാറ്റി ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. ദാറ്റ് മീൻസ് ഈ റെസ്പിറേറ്ററി പാത്വേയിൽ നിന്ന് കോയൻസൈം എ വിഡ്രോ ചെയ്യും, അത് യൂസ് ചെയ്തിട്ട് ഫാറ്റി ആസിഡിന്റെ പ്രൊഡക്ഷൻ നടക്കും. ഇതേ സെയിം സിറ്റുവേഷൻ തന്നെ പ്രോട്ടീൻസിന്റെ കാര്യത്തിലും വരും. ദാറ്റ് മീൻസ് ഇപ്പൊ പ്ലാന്റ്സിൽ അല്ലെങ്കിൽ ആനിമൽസിൽ അമിനോ ആസിഡ്സിന്റെ ലഭ്യത കുറവാണെങ്കിൽ, അളവ് കുറവാണെങ്കിൽ, അവിടെ പൈറുവിക് ആസിഡിനെ കൺവേർട്ട് ചെയ്ത് പൈറുവിക് ആസിഡിനെ അമിനോ ആസിഡിന്റെ പ്രൊഡക്ഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ, റെസ്പിറേഷൻ എന്നത് ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ് ആണ്, അതേസമയം ഈ റെസ്പിറേഷനിലെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ബിൽഡിംഗ് അപ്പ് പ്രോസസ്, ദാറ്റ് മീൻസ് പ്രോട്ടീൻ അല്ലെങ്കിൽ ഫാറ്റി ആസിഡ് അല്ലെങ്കിൽ അമിനോ ആസിഡ് തുടങ്ങിയ കോമ്പൗണ്ട്സ് ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം ഒരേ സമയം ഈ റെസ്പിറേറ്ററി പാത്വേ ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നു, അതേസമയം ബിൽഡിംഗ് അപ്പ് പ്രോസസ്സിനും ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ റെസ്പിറേറ്ററി പാത്വേയെ ആംഫിബോളിക് പാത്വേ എന്ന് പറയുന്നത്. അതായത് ഈ റെസ്പിറേറ്ററി പാത്വേ ബ്രേക്കിംഗ് ഡൗൺ പ്രോസസ്സിന് ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ കോംപ്ലക്സ് മോളിക്യൂൾസിന്റെ സിന്തസിസ്, ഫോർ എക്സാമ്പിൾ പ്രോട്ടീൻ ഫാറ്റ് ഇവയുടെ സിന്തസിസിന് വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. സോ ഈ റെസ്പിറേറ്ററി പാത്വേയെ ഒരു കാറ്റബോളിക് പാത്വേ എന്ന് പറയുന്നതിലും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത് ആംഫിബോളിക് പാത്വേ എന്ന് പറയുന്നതായിരിക്കും. ആംഫിബോളിക് പാത്വേ മീൻസ് എ ബയോകെമിക്കൽ പാത്വേ ദാറ്റ് ഇൻവോൾവ്സ് ബോത്ത് കാറ്റബോളിസം ആൻഡ് ആനബോളിസം. ഈ ക്വസ്റ്റ്യൻ ഒരു എസ്സേ ഒക്കെ ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മൾ ഈ ഡയഗ്രാം കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കണം, ദാറ്റ് ഈസ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത സ്റ്റെപ്സ് മാത്രം എഴുതിയാൽ മതി. ആൻഡ് ഡയഗ്രാം വരയ്ക്കുമ്പോൾ വരുന്ന ഒരു മിസ്റ്റേക്കാണ് ആരോസ് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. സോ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്താണ് റെസ്പിറേറ്ററി കോഷ്യന്റ് എന്ന് ഡിസ്കസ് ചെയ്യാം. ദാറ്റ്സ് ഇറ്റ് ഫോർ ടുഡേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ സ്റ്റഡി ബോട്ടണി. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു സീരീസ് ഓഫ് വീഡിയോ ആണല്ലോ, അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പ്ലീസ് ലെറ്റ് മീ നോ ഇൻ ദ കമൻറ്റ് സെക്ഷൻ. ഓൾ സ്റ്റഡി ബോട്ടിനെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്യാം, അതിൻ്റെ ലിങ്ക് ഇതേ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആൻഡ് താങ്ക് യു, ഗോഡ് ബ്ലെസ് യു ഓൾ.